everyone. Welcome to our channel YouTube for Learning. Ellavarkkum namaskaram. Innu nammal SSLC Mathematics le first chapter exercise 6 inde balance problems. Adhaayathu kazhinja class le 4 vare cheythu. Innu adinte balance problems cheythu nokkam. Video start cheyyunnathinu munne ellarum oru pennum oru notum pinne ningalde mathematics inde textbook eduthu ready aava. Njangalde channel iduvare subscribe cheyidittillengil adu subscribe cheyya. Thottadutthulla bell icon um press cheyya. Appo njan idunna ella videosum ningalkku udane udane kaanam. Class start here. Exercise 6, page 28. This is the anjamatha problem. Anjamatha is the subdivision. This is the problem. First question is A equal to 30. First term 30. S3 300. S3 is 3 mean is 3 term. X1 X2 X3. This is the term. This is the sum 300. So sum 300. Which is equal to sum of n terms equal to n into middle term. N padangalode thugaanu paranjal n into central ulla adha nadukathe ulla padathinte aa padam appo 300 equal to ethrayana 3 term aanallo appo 3 into middle term. Middle term evide ethrayana x2 aanu. So x2 appo 300 by 3 is equal to x2 ethrayana 100 aanu. Appo first term nammude 30 aanu nitti second term nammal ippo kandupidichu 100 ആണ് ഇനി നമുക്ക് മൂന്നാമത്തെ ടേമും കൂട കണ്ടുപിടിക്കണം മൂന്നാമത്തെ ടേം കണ്ടുപിടിക്കണം എന്ത് ചെയ്യണം സെക്കൻഡ് ടേമിനോട് കോമൺ ഡിഫറൻസ് അഥവാ പൊതു വ്യത്യാസം ആഡ് ചെയ്യണം ഇനി നമുക്ക് പൊതു വ്യത്യാസം അറിയോ ഇല്ല അപ്പോൾ പൊതു വ്യത്യാസം ആദ്യം കണ്ടുപിടിക്കുക which is equal to രണ്ടാമത്തെ ടേമിൽ നിന്ന് ഒന്നാമത്തെ ടേം മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കോമൺ ഡിഫറൻസ് കിട്ടുമല്ലോ അപ്പോൾ എന്ത് ചെയ്യണം 100 മൈനസ് 30 which is equal to 70 അപ്പോൾ ഈ മൂന്നാമത്തെ ടേം എങ്ങനെ കിട്ടും സെക്കൻഡ് ടേമിന്റെ കൂടെ നമ്മുടെ പൊതു വ്യത്യാസം ആഡ് ചെയ്യണം അതായത് 100 plus 70 എത്രയാണ് 170 The one slide, all real pale. Add the question and dana. Number Ipanoki, the odd number decay sign. In add the question, even number decay sign. Ethra 30 the nana. Pakshek S3 ki bagaram S4 ana, which is equal to 300. Piduman slide low. Apo S4 nachandartham nali term end. Adaite X1 and X2 and X3 and X4 and. Now, we have to represent this. This is a plus d. This is a plus 2d. This is a plus 3d. This is the term. We already have a condition. This is the sum. This is the sum. Equal. This is x. This is x. That is, we have x. A plus 3d. A plus 3d. This is 2a plus 3d, which is equal to x. Ini adavade irikkatte. Ini namukku sum kandupidikkanam. Appo ee a plus d plus a plus 2d. Adhaayathu idu first term, idu second term, idu third term. Ini ingane ezhuthan pogunnu nammude fourth term. Ee ella fourth term kooda sum cheythu kaniye namukku ethra kittum 300 kittum. Ini ee first um last um kooda nammal add cheythu kaniyal nammal x aakki adine represent cheythittundu. So therefore x plus ini second and third and kuda sum edu kanyal nammal adinem x aaki represent edittund so x which is equal to 300 appo 2x equal to 300 idin artham ethraana x 300 by 2 150 idu manasilayallo appo x nammal ivda 150 nu kodukka which is equal to 2 into a question la thanne thannittund 30 aanennu therefore 30 plus 3d appo ethra kittum 150 2 into 30 60 ana 60 equal to ingottu varumbo minus 60 avum which is equal to 3d idu solve edu kaniyal d da value ethra kittum 30 kittum appo idu vara manasilayallo ini namukku endu kandupidikkanam 4 terms kandupidikkanam appo first term 30 aanu question la thanne thannittunde appo common difference 30 aanu kitti appo rendamatha term endu cheyanam aadyatha term inde kooda common difference adava pudhu vyathyasam add cheya appo ethra aanu 30 plus 30 which is equal to 60 ini മൂന്നാമത്തെ ടേം സെക്കൻഡ് ടേമിന്റെ കൂടെ പൊതു വ്യത്യാസം ആഡ് ചെയ്യുക ദെർഫോർ 60 പ്ലസ് 30 വിച്ച് ഈസ് ഈക്വൽ ടു 90 ഇനി നാലാമത്തെ അതായത് ലാസ്റ്റത്തെ പദം എത്രയാണ് 90 കൂടെ നമ്മുടെ പൊതു വ്യത്യാസം ആഡ് ചെയ്യുക അപ്പോൾ എത്ര കിട്ടി 120 അപ്പോൾ നമ്മുടെ സീക്വൻസ് എന്താണ് 30 60 90 120 ഇതാണ് നമ്മുടെ സീക്വൻസ് ഇത് മനസ്സിലായില്ലേ അപ്പോൾ ഇനി ഇതിൻ്റെ ബാക്കി രണ്ട് ക്വസ്റ്റ്യൻസ് കൂടിയുണ്ട് അത് നിങ്ങൾ ജസ്റ്റ് ചെയ്ത് നോക്കുക എളുപ്പമാണ് ഞാൻ വേണമെങ്കിൽ തേർഡ് ക്വസ്റ്റ്യൻ മാത്രം ഇവിടെ ഞാൻ എങ്ങനെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം ഫോർത്ത് നിങ്ങൾ സ്വയം ചെയ്ത് നോക്കുക തേർഡ് ക്വസ്റ്റ്യനിലും എന്താണ് A3 30 ആണെന്ന് തന്നിട്ടുണ്ട് S5
300 ആണ് തന്നിട്ടുണ്ട് അപ്പോൾ എന്താണ് നമ്മൾ ഇവിടെ മൂന്ന് ടേം ആണ് 300 ഇവിടെ എത്ര അഞ്ച് ടേം ആണ് സോ x1 x2 x3 x4 x5 അഞ്ച് ടേം ആണ് ഇനി നമുക്ക് അറിയാം സം എന്തായിരിക്കും ഇക്വേഷൻ ആ എത്ര ടേം ഉണ്ടോ അപ്പോൾ ഇവിടെ എത്ര അഞ്ച് ടേം ഇൻടു നടുക്കത്തെ ടേം നടുക്കത്തെ ടേം എത്രയാണ് ഇവിടെ x3 therefore x3 is equal to 300 divided by 5 300 divided by 5 എത്രയാണ് 60 അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടേം എത്രയാണ് 30 സെക്കൻഡ് ടേം അറിയില്ല തേർഡ് ടേം അതായത് എക്സ് ത്രീ എത്ര കിട്ടി 60 ആണെന്ന് കിട്ടി ഫോർത്ത് ടേമും അറിയില്ല ഫിഫ്ത് ടേമും അറിയില്ല അപ്പോൾ ഇത് കണ്ടുപിടിക്കണം അപ്പോൾ ഈ തേർഡ് ടേം ആണല്ലോ ഇത് തേർഡ് ടേം നമുക്ക് എങ്ങനെ റെപ്രസെന്റ് ചെയ്യാം എക്സ് ത്രീ വിച്ച് ഈസ് ഈക്വൽ ടു എ പ്ലസ് ത്രീ ആണെങ്കിൽ എന്ത് ചെയ്യണം ത്രീനേക്കാളും ഒന്ന് കുറയ്ക്കുക സോ ടു ഡി വിച്ച് ഈസ് ഈക്വൾ ടു നമ്മുടെ വാല്യൂ എത്ര കിട്ടി 60 ഇനി എയുടെ വാല്യൂ എത്രയാ 30 ആണെന്ന് ക്വസ്റ്റിന് തന്നിട്ടുണ്ട് സോ 30 പ്ലസ് ടു ഡി ഈസ് ഈക്വൽ ടു 60 ഇങ്ങനെയാണെങ്കിൽ ഡിയുടെ വാല്യൂ നമുക്ക് അവസാനം സിംപ്ലിഫൈ ചെയ്യുമ്പോൾ എത്ര കിട്ടും 15 ആണെന്ന് കിട്ടും അപ്പോൾ 30 കൂടെ ഡി ആഡ് ചെയ്യുക അപ്പോൾ എത്ര കിട്ടി 45 60 കൂടെ ഡി ആഡ് ചെയ്യുക അപ്പോൾ എത്ര കിട്ടി 75 75 കൂടെ വീണ്ടും ഡി ആഡ് ചെയ്യുക അപ്പോൾ എത്ര കിട്ടി 90 അപ്പോൾ മനസ്സിലായല്ലോ നമ്മുടെ അഞ്ച് ടേം നമ്മൾ കണ്ടുപിടിച്ചു അപ്പോൾ ഫസ്റ്റത്തെ ക്വസ്റ്റിനും തേർഡ് ക്വസ്റ്റിനും എന്തായിരുന്നു എന്ന് ഓഡ് നമ്പർ ആണ് അപ്പോൾ നമ്മുടെ ആകെ ഉള്ളൊരു ഇക്വേഷൻ ആണ് എന്ത് സം ഈസ് ഈക്വൽ ടു എൻ ഇൻറ്റു മിഡിൽ ടേം തുക ഈസ് ഈക്വൽ ടു എൻ ഇൻറ്റു നടുക്കത്തെ പദം ഇനി എൻ ഈവൺ നമ്പർ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം ഈ കൺസെപ്റ്റ് യൂസ് ചെയ്യണം ആദ്യത്തെയും അവസാനത്തെയും ടേമിന്റെ സമ് രണ്ടാമത്തെയും മൂന്നാമത്തെയും ടേമിന്റെ സമം ഈക്വൽ ആയിരിക്കും സോ അത് എക്സിനെ എക്സ് ആക്കി ഞാൻ റെപ്രസെന്റ് ചെയ്തു എക്സ് ഈ എയ്ക്കും ഈ എ പ്ലസ് ത്രീ ഡിക്കും പകരം ഞാൻ എക്സ് കൊടുത്തു എ പ്ലസ് ഡിക്കും എ പ്ലസ് ടു ഡിക്കും പകരം ഞാൻ എക്സ് കൊടുത്തു സോൾവ് ചെയ്തു എക്സിന്റെ വാല്യൂ കണ്ടുപിടിച്ചു ഇനി എക്സ് എന്താ നമ്മൾ ഓൾറെഡി എഴുതിയിട്ടുണ്ട് ഫസ്റ്റ് ടേമിന്റെയും ലാസ്റ്റ് ടേമിന്റെയും സമ്മാണ് അതായത് എ പ്ലസ് ത്രീ ഡി ആ ഇക്വേഷനിൽ എക്സിന്റെ വാല്യൂവും കിട്ടി എയുടെ വാല്യൂ അവർ ഓൾറെഡി തന്നിട്ടുണ്ട് ഡി കണ്ടുപിടിച്ചു അപ്പോൾ എയും അറിയാം ഡിയും അറിയാമെങ്കിൽ ബാക്കിയുള്ള എല്ലാ പ്രോബ്ലം ബാക്കിയുള്ള എല്ലാ ടേംസും നമുക്ക് എളുപ്പത്തിൽ കണ്ടുപിടിക്കാം ഇത് മനസ്സിലായല്ലോ ഇതിൽ ഫോർത്ത് ക്വസ്റ്റ്യൻ കൂടെ ഉണ്ട് നിങ്ങൾ എല്ലാവരും സ്വയം ചെയ്ത് നോക്കുക ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം ആറാമത്തെ ക്വസ്റ്റ്യൻ എന്താ എസ് ഫൈവ് ഈസ് ഈക്വൽ ടു 150 ആണ് തന്നിട്ടുണ്ട് അതായത് ആദ്യത്തെ അഞ്ച് പദങ്ങളുടെ തുക എക്സ് വൺ എക്സ് ടു എക്സ് ത്രീ എക്സ് ഫോർ എക്സ് ഫൈവ് ഇതുപോലെ ഈ അഞ്ച് പദത്തിന്റെ തുക എത്രയാണ് 150 ആണ് ഇനി എസ് ടെൻ എന്ന് വെച്ചെന്താ ആദ്യത്തെ എത്ര ടേമിന്റെ സമ്മാണ് 10 ടേം അപ്പൊ എസ് ഫൈവ് കഴിഞ്ഞാൽ ബാക്കി എത്ര എസ് സിക്സ് എക്സ് സെവൻ എക്സ് എയ്റ്റ് എക്സ് നയൻ എക്സ് ടെൻ ഈ ആദ്യത്തെ 10 എണ്ണത്തിന്റെ തുകയാണ് 550 അപ്പൊ ആദ്യത്തെ അഞ്ചെണ്ണത്തിന്റെ സമ്മ് 150 ആദ്യത്തെ 10 എണ്ണത്തിന്റെ സമ്മ് 550 ഇതാണ് ക്വസ്റ്റ്യനിൽ ആദ്യമേ തന്നിട്ടുള്ളത് ഇനി നമുക്ക് എന്ത് കണ്ടുപിടിക്കണം ഈ സീക്വൻസിലെ തേർഡ് ടേം കണ്ടുപിടിക്കണം മൂന്നാം പദം കണ്ടുപിടിക്കണം അപ്പോൾ മൂന്നാമത്തെ പദം കണ്ടുപിടിക്കാൻ നമുക്ക് ഇത് ഈ ഒരു കണ്ടീഷൻ മാത്രം മതി അഞ്ചാണല്ലോ ഇപ്പം ഏതൊക്കെയാണ് എക്സ് വൺ എക്സ് ടു എക്സ് ത്രീ എക്സ് ഫോർ എക്സ് ഫൈവ് ഇനി നമ്മുടെ ഇക്വേഷൻ എന്താണ് സമ്മ് 150 ഈസ് ഈക്വൽ ടു എൻ എത്രയാണ് ഇവിടെ 5 ഇൻറ്റു മിഡിൽ ടേം എത്രയാണ് ഇവിടുത്തെ എക്സ് ത്രീ അപ്പോൾ എക്സ് ത്രീ എങ്ങനെ കണ്ടുപിടിക്കും 150 ഡിവൈഡഡ് ബൈ 5 എത്രയാണ് 30 ആണ് അതാണ് നമുക്ക് ചോദിച്ചിരിക്കുന്നത് മൂന്നാമത്തെ ടേം 30 ആണെന്ന് നമുക്ക് കിട്ടി അപ്പോൾ മൂന്നാമത്തെ ടേം കണ്ടുപിടിക്കാൻ ഈ എസ് ടെൻ ഈക്വൽ ടു 550 ഒന്നും ഒരു ആവശ്യമില്ല ഇതിൻ്റെ മാത്രം ആവശ്യമുള്ളൂ ഇനി അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം അടുത്ത ക്വസ്റ്റ്യനിൽ എയ്ത്ത് ടേം കണ്ടുപിടിക്കണം അതായത് ഈ ടേം കണ്ടുപിടിക്കണം ഇത് മിഡിൽ ടേം ആവണമെങ്കിൽ എന്താ ഈ ഇത് നോക്കിക്കേ എക്സ് സിക്സ് മുതൽ എക്സ് ടെന് വരെ ഈ ഇതിൽ എക്സ് എയ്റ്റ് ആണല്ലോ മിഡിൽ ടേം സെൻട്രൽ ടേം അപ്പം നമ്മൾ എന്ത് ചെയ്യണം ഇത് ആദ്യത്തെ അഞ്ചെണ്ണത്തിന്റെ 150 ആണ് സമ്മ് മൊത്തം 550 ആണ് സമ്മ് എങ്കിൽ ഇതിന്റെ മാത്രം സമ്മ് എന്തായിരിക്കും മൊത്തം സമ്മിൽ നിന്നും ആദ്യത്തെ അഞ്ചെണ്ണത്തിന്റെ സമ്മ് മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ എക്സ് ആറ് മുതൽ എക്സ് 10 വരെ ഉള്ളതിന്റെ തുക കിട്ടും അപ്പൊ എത്രയാണ് അപ്പൊ 550 മൈനസ് 150 ഈക്വൽ ടു എത്രയാണ് 400 ആണ് അപ്പൊ ഇത് മാത്രം കിട്ടി ഇനി ഞാൻ നമ്മുടെ ഇക്വേഷൻ അപ്ലൈ ചെയ്യാം 400 ഈസ് ഈക്വൽ ടു എത്ര ടേം ഉണ്ട് 1 2 3 4 5 10 എന്ന് എഴുതരുത് ഇത് എക്സ് സിക്സ് മുതലാണ് തുടങ്ങുന്നത് 1 മുതലല്ല തുടങ്ങുന്നത് 6 മുതലാണ് തുടങ്ങുന്നത് അപ്പൊ എണ്ണി നോക്കുക 1 2 3 4 5 അപ്പൊ 5 ടേമാണുള്ളത് സോ 5 × സെൻട്രൽ ടേം മിഡിൽ ടേം എത്രയാണ് എക്സ് 8 അപ്പോൾ എക്സ് 8 ഈക്വൽ ടു എന്താണ് 400 × 5 അങ്ങോട്ട് പോകുമ്പോൾ ഡിവൈഡഡ് ബൈ 5 ആവും സോ 400 × 5 എത്രയാണ് 80 ആണ് ഇത് മനസ്സിലായല്ലോ വളരെ എളുപ്പമല്ലേ ഇനി നമുക്ക് ഇതിന്റെ തന്നെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം
ഫൈൻഡ് ഫസ്റ്റ് ത്രീ ടേംസ്, അതായത് ആദ്യത്തെ മൂന്ന് ടേമുകൾ കണ്ടുപിടിക്കണം. അപ്പം നോക്കിക്കേ, ഫസ്റ്റ് ടേം നമുക്കറിയില്ല, സെക്കൻഡ് ടേം അറിയില്ല, തേർഡ് ടേം നമ്മൾ കണ്ടുപിടിച്ച എത്രയാണ്? 30. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. എന്താണ് എക്സ് ത്രീ? ഇനി എക്സ് ഫോർ അറിയില്ല, ഫൈവ് അറിയില്ല, സിക്സ് അറിയില്ല, സെവൻ അറിയില്ല, എക്സ് എയ്റ്റ്. ഇത് നമ്മളിപ്പം കണ്ടുപിടിച്ച എത്രയാണ്? എക്സ് എയ്റ്റ് 80. ഇനി എക്സ് നയനും അറിയില്ല, എക്സ് ടെന്നും അറിയില്ല. നമുക്ക് ആദ്യത്തെ മൂന്ന് ടേം കണ്ടുപിടിക്കണം. ടേമുകൾ കണ്ടുപിടിക്കാൻ നമുക്ക് എയും അറിയണം, ഡിയും അറിയണം, അതായത് ഒന്നാം പദവും അറിയണം, പൊതുവ്യത്യാസവും അറിയണം. എക്സ് ത്രീ എന്ന് വെച്ചാൽ എന്താ? എ പ്ലസ് മൂന്നാണെങ്കിൽ എന്ത്? ഒരെണ്ണം കുറയ്ക്കുക. സോ 2d, വിച്ച് ഈസ് ഈക്വൾ ടു എത്രയാണ്? 30. ഇനി എക്സ് എയ്റ്റ് എന്ന് വെച്ചാൽ എന്താ? എ പ്ലസ് 8 8 ഒന്ന് കുറയ്ക്കുക. സോ 7d, വിച്ച് ഈസ് ഈക്വൾ ടു എത്ര? 80. അപ്പൊ ഇതെന്റെ ഇക്വേഷൻ 1, ഇത് എന്റെ ഇക്വേഷൻ 2. അപ്പൊ ഞാൻ എന്ത് ചെയ്യാൻ പോവാ? ഇക്വേഷൻ 2 മൈനസ് ഇക്വേഷൻ 1 ചെയ്യാം. അപ്പോ എ പ്ലസ് 7d ഈക്വൾ ടു 80 മൈനസ് എ പ്ലസ് 2d ഈസ് ഈക്വൾ ടു 30. ഇനി എങ്ങനെ മൈനസ് ചെയ്യും? എ മൈനസ് എ 0, 70 മൈനസ് 2d 5d, 80 മൈനസ് 30 50. അപ്പൊ d എത്രയാണ്? 50/5. 10 കിട്ടി, മനസ്സിലായല്ലോ. 30. ഇനി നമുക്ക് അടുത്ത ടേം കിട്ടാൻ എന്ത് ചെയ്യണം? 30 കൂടെ പൊതുവ്യത്യാസം അഥവാ കോമൺ ഡിഫറൻസ് ആഡ് ചെയ്യണം. പക്ഷെ നമ്മുടെ അടുത്ത് ചോദിച്ചിരിക്കുന്ന ആദ്യത്തെ മൂന്ന് ടേം ആണ്. അപ്പൊ 1, 2, 3 ആണ് വേണ്ടത്. അപ്പൊ 3 ഓൾറെഡി അറിയാം. ഇനി മുന്നത്തെ ടേം കിട്ടാൻ നമ്മൾ എന്താ കൺസെപ്റ്റ് പഠിച്ചത്? മൂന്നാമത്തെ ടേമിന്റെ കൂടെ കോമൺ ഡിഫറൻസ് എന്ത് ചെയ്യണം? മൈനസ് ചെയ്യണം. അതായത് സെക്കൻഡ് ടേം അപ്പൊ എന്തായിരിക്കും? തേർഡ് ടേമും 30, അതിന്റെ കൂടെ കോമൺ ഡിഫറൻസ് മൈനസ് ചെയ്യണം. അപ്പോൾ 10 എന്ത് ചെയ്തു? ഞാൻ മൈനസ് ചെയ്തു. അപ്പോൾ 20 കിട്ടി. ഇനി ഫസ്റ്റ് ടേം കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? ഈ ടേമിന്റെ കൂടെ 10 മൈനസ് ചെയ്യണം. അപ്പൊ ഈ ടേം എത്ര? നമ്മളിപ്പോൾ കണ്ടുപിടിച്ച് 20. സോ 20 മൈനസ് നമ്മുടെ പൊതുവ്യത്യാസം എത്രയാണ്? 10, വിച്ച് ഈസ് ഈക്വൾ ടു 10. ഇതാണ് നമ്മുടെ എക്സ് 1. അപ്പൊ ആദ്യത്തെ മൂന്ന് ടേമായ എക്സ് 1, എക്സ് 2, എക്സ് 3 എത്രയാണ്? 10, 20, 30. ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. അപ്പോൾ ഇത് മനസ്സിലായല്ലോ, വളരെ എളുപ്പമാണ്. ഇവിടെ ആകെ ഒരു കൺസെപ്റ്റ് മാത്രമേ നമുക്ക് അറിയാനുള്ളൂ. ആദ്യത്തെ 5 ടേമിന്റെ സമ്മ 150, ആദ്യത്തെ 10 ടേമിന്റെ സമ്മ 550. ഈ ലാസ്റ്റത്തെ 5 ടേമിന്റെ സമ്മ എന്ത് ചെയ്യണം? ഈ ടോട്ടലിൽ നിന്നും ഇത് മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് കിട്ടും? നമുക്ക് ഇതിന്റെ മാത്രം സമ്മ കിട്ടും. അത് ആദ്യത്തെ കൺസെപ്റ്റ് നിങ്ങൾ അറിഞ്ഞിരിക്കും. രണ്ടാമത്തെ കൺസെപ്റ്റ് അറിയേണ്ടത് ഇവിടെയാണ്. നമ്മൾ ഇത് ആഡ് ചെയ്യുന്ന സമയത്ത് നമ്മളിവിടെ 10 കണ്ടതുകൊണ്ട് 10 എന്ന് എഴുതരുത്. കാരണം 10 ടേം ഉണ്ടോ? ഇല്ല, 10 പദങ്ങളില്ല. എത്ര ടേമേ ഉള്ളൂ? 5 ടേംസേ ഉള്ളൂ. സോ ഇവിടെ എന്നെ എത്ര ആയിരിക്കണം? 5 എഴുതേണ്ടത്. എന്നിട്ട് അതിന്റെ എക്സ് 8 ആണ് ഇതിന്റെ മിഡിൽ ടേം അഥവാ നടുവിലുള്ള പദം. അത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക, ആൻസർ കണ്ടുപിടിക്കുക. ഇതാണ് 6th ക്വസ്റ്റ്യൻ. ഇനി നമുക്ക് അടുത്തത് ലാസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. 7th ക്വസ്റ്റ്യൻ, ആംഗിൾ ഓഫ് എ പെൻഡഗൺ ആർ ഇൻ എ പി. ഒരു പഞ്ചഭുജത്തിന്റെ കോണുകൾ സമാന്തര ശ്രേണിയിലാണെന്ന് ക്വസ്റ്റ്യനിൽ ഡയറക്റ്റ് ആയിട്ട് തന്നിട്ടുണ്ട്. ഇനി എന്താ? പ്രൂവ് ദാറ്റ് ദ സ്മോളസ്റ്റ് ആംഗിൾ ഇസ് ഗ്രേറ്റർ ദാൻ 36°. ഇതിൽ 5 കോണുണ്ടല്ലോ ഒരു പഞ്ചഭുജം അഥവാ ഒരു പെൻഡഗണ്. 5 ആംഗിൾസ് ആണ് ഉള്ളത്. ഇതിൽ ഏറ്റവും ചെറിയ ആംഗിൾ 36°യെക്കാളും കൂടുതലായിരിക്കണം എന്ന് നമ്മൾ പ്രൂവ് ചെയ്യണം. അപ്പോൾ നമ്മൾ ആദ്യം ഒരു പെൻഡഗണിന്റെ സം ഓഫ് ഇന്റീരിയർ ആംഗിൾസ് അതായത് അകക്കോണുകളുടെ തുക എത്രയാണെന്ന് കണ്ടുപിടിക്കണം. അപ്പൊ അതിനുള്ളൊരു ഇക്വേഷനാണ് എൻ മൈനസ് 2 × 180°. നമ്മളിത് നേരത്തെ പഠിച്ചിട്ടുണ്ട്. വേറെ എൻ ഈക്വൽ ടു എന്താണ്? നമ്പർ ഓഫ് സൈഡ്സ്. പെൻഡഗണിന്റെ നമ്പർ ഓഫ് സൈഡ്സ് എത്രയാണ്? 5. സോ 5 − 2 × 180°, എത്രയാണ്? 3 × 180°, വിച്ച് ഈസ് ഈക്വൽ ടു എത്ര? 540. അപ്പൊ ഇതാദ്യം നമുക്കറിഞ്ഞു. ഇനി എന്ത് ചെയ്യണം? ഇതൊരു എ പിയിലാണെന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇത് എ ആണെങ്കിൽ ഇത് എത്രയായിരിക്കും? എ പ്ലസ് ഡി ആയിരിക്കും. ഇത് എത്രയായിരിക്കും? എ പ്ലസ് 2d ആയിരിക്കും. ഇത് എത്രയായിരിക്കും? എ പ്ലസ് 3d ആയിരിക്കും. ഇത് എ പ്ലസ് 4d ആയിരിക്കും. ഇനി ഈ എല്ലാ ആംഗിളും കൂടെ സം ചെയ്ത് കഴിഞ്ഞാൽ എത്ര കിട്ടും? 540 കിട്ടും. അപ്പൊ ഞാൻ സം ചെയ്യാൻ പോവാണേ. എ പ്ലസ് രണ്ടാമത്തെ ടേമായ എ പ്ലസ് ഡി, ഇനി മൂന്നാമത്തെ ടേമായ എ പ്ലസ് 2d, നാലാമത്തെ ടേമായ എ പ്ലസ് 3d, ഇനി 5th ടേമായ എ പ്ലസ് 4d. ഇതെല്ലാം കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര കിട്ടും? 540. ഇനി ഇതൊന്ന് സിംപ്ലിഫൈ ചെയ്ത് നോക്കിക്കേ. 1, 2, 3, 4, 5. സോ 5a + 10d ഈസ് ഈക്വൽ ടു 540. ഇനി ഇവര് പറഞ്ഞിട്ടുണ്ട് സ്മോളസ്റ്റ് ആംഗിള് 36°യെക്കാളും കൂടണമെന്ന്. അപ്പൊ ഞാൻ സ്മോളസ്റ്റ് ആംഗിൾ അതായത് ഏറ്റവും ചെറിയ ആംഗിളിനെ ആദ്യം തന്നെ 36°ആണെന്ന് ഞാൻ എടുത്തു. നമുക്ക് അവർ പറഞ്ഞിട്ടില്ല അതാണെന്ന്, 36°യെക്കാളും കൂടണം എന്ന് കണ്ടീഷൻ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ഞാൻ കറക്റ്റ് 36 ഞാൻ എടുക്കുകയാണ്. അപ്പോൾ 5 × 36 + 10d ഈസ് ഈക്വൾ ടു എത്രയാണ്? 540. ഇനി നമ്മൾ സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ ഡിയുടെ വാല്യൂ അവസാനം എത്ര കിട്ടും? 36 കിട്ടും. മനസ്സിലായല്ലോ.
അപ്പോൾ എ അറിഞ്ഞു ഡി അറിഞ്ഞു അപ്പോൾ നമുക്ക് സീരീസ് എഴുതാലോ. അപ്പോൾ ആദ്യത്തെ ആംഗിൾ ഞാൻ 36 എന്ന് എടുത്തു, രണ്ടാമത്തെ ആംഗിൾ എത്രയായിരിക്കും, ആദ്യത്തെ ആംഗിളുടെ കൂടെ കോമൺ ഡിഫറൻസ് ആഡ് ചെയ്യുക, അതായത് 36 + 36 വിച്ച് ഈസ് ഈക്വൽ ടു 72. ഇനി അടുത്ത് എന്തെണ്ണം, 72 കൂടെ നമ്മുടെ കോമൺ ഡിഫറൻസ് ആഡ് ചെയ്യുക, എത്രയാണ്, 36 വിച്ച് ഈസ് ഈക്വൾ ടു 108. ഇനി അടുത്തത് 108 കൂടെ വീണ്ടും 36 ആഡ് ചെയ്യുക, അപ്പം 144. ഇനി 144 കൂടെ വീണ്ടും 36 ആഡ് ചെയ്ത് കഴിഞ്ഞാൽ 180. സോ ഏതൊക്കെ ആംഗിൾ കിട്ടി, 36, 72, 108, 144 and 180. ഇങ്ങനത്തെ ആംഗിൾസ് ഈ ഒരു പഞ്ചഭുജം അഥവാ പെൻഡഗണ് വരാൻ പറ്റുമോ നോക്കിക്കേ. 36 വരാം, 72 വരാം, 180 വരാം, 144 വരാം. 180 180 എന്ന് വെച്ചാൽ എന്താ, ഇതൊരു ആംഗിളാണ്. പക്ഷേ ഈ ലൈനെ ഞാൻ നേരെ വരച്ചു കഴിഞ്ഞാൽ ഈ ആംഗിളായിരിക്കും എന്ത്, 180 ഡിഗ്രി. അതായത് ഈ ഒരു മുക്കില്ലേ, കോർണർ, ഇത് നമുക്ക് നഷ്ടപ്പെടും. നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇത് നമുക്ക് 180 ആവും. സോ പെൻഡഗണിന്റെ കേസ് എടുത്ത് നോക്കിക്കേ, ഇത് 180 ആണെന്ന് നമുക്ക് കിട്ടി. അതിനർത്ഥം എന്താ, ഈ കോണ് ബെൻഡ് ചെയ്ത് നേരെയാവും, ഇങ്ങനെയാവും. ഇങ്ങനെ ആയാൽ മാത്രമേ അത് 180 ആവുള്ളൂ. ഇത് 180 കുറവുള്ള ആംഗിൾ. അപ്പൊ ഇങ്ങനെ ബെൻഡ് ചെയ്ത് ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നോക്കിക്കേ, ഇത് പഞ്ചഭുജമാണോ പെൻഡഗണാണോ, അല്ല, നാല് സൈഡേ ഉള്ളൂ, അപ്പൊ ക്വാഡ്രിലാറ്ററലായി. അതിനർത്ഥം എന്താ, ഈ 180 എന്ന് പറയുന്ന ഒരു ആംഗിൾ വരരുത്. അപ്പോൾ ഒരു പെൻഡഗണിൽ ഓരോ ആംഗിളും എന്താണ്, 180 കുറയണം. 180 ആയിക്കഴിഞ്ഞാൽ തന്നെ എന്താണ്, പെൻഡഗൺ പോയിട്ട് ക്വാഡ്രിലാറ്ററലായിട്ട് മാറും. അതായത് 5 സൈഡുള്ള ഒരു ഫിഗർ 4 സൈഡുള്ള ഫിഗറായി മാറും. എപ്പോഴാണ്, ഒരു കോണ് 180 ആകുമ്പോൾ. ഇപ്പം ഞാൻ പ്രൂവ് ചെയ്തു, എങ്ങനെയാണ്, ഇതാണ് ഒരു ആംഗിൾ, ഈ ആംഗിളിൽ സം വാല്യൂ, അതായത് ഒരു 80 or 70 വയ്ക്കുക. ഇനി ഇത് 180 ആയിക്കഴിഞ്ഞാൽ എന്താവും, ഇത് അകത്ത് വരും, ഇതൊരു വെറും ലൈനായി മാറും. ഈ കോർണർ അതായത് ഈ മുക്ക് നമുക്ക് നഷ്ടപ്പെടും. ഇങ്ങനെ ഇങ്ങനെയുള്ള സാധനം എന്താവും, ഇങ്ങനെ വിരിഞ്ഞ് സ്ട്രെയിറ്റ് ലൈനായി മാറും. അതുകൊണ്ട് എന്താണ്, 180 ആവരുത്. അപ്പൊ 36 ആയിക്കഴിഞ്ഞാൽ 180 ആവും, അതുകൊണ്ട് 36 ആവരുത്. ഇനി 36 കുറവുള്ള ഒരു വാല്യൂ എടുത്ത് നമുക്ക് ചെക്ക് ചെയ്യാൻ വേണമെങ്കിൽ, എ ഈക്വൾ ടു 35. അപ്പൊ ഇവിടെ ഞാൻ എ ഈക്വൾ ടു 35 കൊടുത്തു. അപ്പൊ 5 × 35 + 10d ഈസ് ഈക്വൽ ടു എത്രയാണ്, 540 ആണ്. ഇത് സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ ഡിയുടെ വാല്യൂ എത്ര കിട്ടും, 36.5. ഇനി നമ്മൾ ഇതുപോലെ അരിത്മെറ്റിക് സീക്വൻസ് ചെയ്ത്, ആദ്യത്തെ ടേം 35, രണ്ടാമത്തെ ടേം 35 കൂടെ നമ്മുടെ കോമൺ ഡിഫറൻസ് ആഡ് ചെയ്യുക, തേർഡ് ടേം സെക്കൻഡ് ടേമിൻ്റെ കൂടെ നമ്മുടെ കോമൺ ഡിഫറൻസ് ആഡ് ചെയ്യുക, അങ്ങനെ പോവുക. അപ്പൊ ഞാൻ ഫൈനൽ സീരീസ് മാത്രം എഴുതാം, 35, 71.5, 108, 144.5, 188. അപ്പൊ ഇതെന്താ, ഇത് 35 ആവാം, 71, 108, 144 ഒക്കെ ആവാം. ഇത് നോക്കിക്കേ, 180 തന്നെ ഞാൻ ആവാൻ പാടില്ല എന്ന് പറഞ്ഞതാ. ഇപ്പൊ ഇവിടെ എത്ര, 180 കൂടുതലാ, അതുകൊണ്ട് ഇതൊരു പെൻഡഗണല്ല. അപ്പോ 36 പെൻഡഗണല്ല, 36 കുറവുള്ള 35 പെൻഡഗണല്ല. അപ്പൊ എന്തായിരിക്കും, 36 കൂടുതലുള്ള വാല്യൂലായിരിക്കും ഇതൊരു പെൻഡഗൺ അഥവാ പഞ്ചഭുജത്തിന്റെ കോണുകളാവുക. അപ്പൊ എന്തായി, ഹെൻസ് പ്രൂവ്ഡ്. നിങ്ങൾക്ക് വേണമെങ്കിൽ എ ഈക്വൾ ടു 37, അതായത് 36 കൂടുതലുള്ള ഒരു വാല്യൂ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ചെക്ക് ചെയ്യുമ്പോൾ എന്താ കണ്ടീഷൻ, ആംഗിളുകളെല്ലാം ലെസ് ദാൻ 180 ആയിരിക്കണം. അതായത് കോണുകൾ, ഓരോ കോണും 5 കോണുണ്ട്, കോണുകൾ എന്തായിരിക്കണം കണ്ടീഷൻ, 180 കുറവായിരിക്കണം, അതാണ് കണ്ടീഷൻ. അപ്പൊ 36 നോക്കിയപ്പോൾ 180 കിട്ടി, അതുകൊണ്ട് ഇത് ആവില്ല. 35, അതായത് 36 കുറവുള്ള വാല്യൂ ചെയ്തപ്പോൾ 188 കിട്ടി, സോ അതും ആവില്ല. ഇനി 37 ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ എല്ലാം എന്തായിരിക്കും, 180 കുറവായിരിക്കും. സോ എന്താ കണ്ടീഷൻ, എ ഗ്രേറ്റർ ദാൻ 36 ആയിരിക്കണം, ക്വസ്റ്റ്യനിൽ പറഞ്ഞ പോലെ തന്നെ. അപ്പൊ ഹെൻസ് പ്രൂവ്ഡ്. മനസ്സിലായല്ലോ. അപ്പൊ നമ്മൾ ഈ എക്സസൈസിലെ എല്ലാ പ്രോബ്ലംസും കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ നെക്സ്റ്റ് ക്ലാസ്സിൽ നമ്മൾ ഇത്ര നേരം സമ്മ് 5, 7, 10 അത്ര അങ്ങനെ കുഞ്ഞു നമ്പർ ഓഫ് ടേംസിന്റെ തുക മാത്രമേ കണ്ടുപിടിച്ചിട്ടുള്ളൂ. ഇനി എന്നിന് 100, 1000 അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ മെത്തേഡിൽ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അങ്ങനെ എന്ന് വലിയ നമ്പേഴ്സ് ആകുമ്പോൾ സമ്മ് കണ്ടുപിടിക്കാനുള്ള ഒരു എളുപ്പ വഴിയാണ് നമ്മൾ നെക്സ്റ്റ് ക്ലാസ്സിൽ ചെയ്യാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഡൗട്ട്സും ഫീഡ്ബാക്ക്സും എന്നെ കമന്റ് സെക്ഷനിൽ അറിയിക്കുക. സ്റ്റേ ട്യൂൺഡ്. താങ്ക് യു.